ഓരോ ദിനവും പ്രകൃതി സുന്ദരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാളിയാറിൽ നിന്നും നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതിരാവിലെ തന്നെ ഞങ്ങൾ ഏകദേശം 5:30 മണിയോടുകൂടി ഇവിടെ നിന്ന് പുറപ്പെട്ടു. ഒത്തിരിയേറെ പ്രതീക്ഷകളുണ്ടായിരുന്നു നെല്ലിയാമ്പതിയെ ഒന്ന് കാണുവാൻ, ആ പ്രകൃതി ഭംഗിയൊന്ന് ആസ്വദിക്കുവാൻ. കുറച്ച് പ്രകാശങ്ങളായി സൂര്യൻ ഭൂമിയെ തഴുകുന്നതും ഞങ്ങൾ വണ്ടിയിലിരുന്നു കൊണ്ട് കണ്ടു. നെല്ലിയാമ്പതിക്ക് പോകും വഴി അനേകം കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോയിക്കൊണ്ടിരിക്കുന്ന വഴി എന്ന് പറയുന്നത് ഭ്രമരം ഫിലിം ഷൂട്ട് ചെയ്ത ആ ഒരു വ്യൂ പോയിന്റാണ്. നമ്മൾ ഇവിടെയുള്ള ഏറ്റവും ഒരു വ്യൂ പോയിന്റ് ആയിട്ട് അറിയപ്പെടുന്നതാണ്. അതിലേക്ക് നമ്മൾ യാത്ര തുടരുകയാണ്. ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ ശേഷമാണ് ഫ്രണ്ടിലേക്ക് കയറി പോകാൻ പറ്റുള്ളൂ. ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ് നെല്ലിയാമ്പതി. ഇവിടെ നെല്ലിയാമ്പതി വരുന്നവരെല്ലാവരും ഓഫ് റോഡ് യാത്ര ചെയ്തിട്ട് ഇവിടെ വന്നില്ലെങ്കിൽ അവർക്കൊരു നഷ്ടമായിരിക്കും. കാരണം നല്ല കാറ്റാണ്, അതായത് ഒരു രക്ഷയില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ വരെ തെറിച്ച് പോകുന്ന രീതിയിലുള്ള കാറ്റാണ് വീശുന്നത്. ഡ്രൈവറേട്ടൻ അരുൺ എന്നാണ് ആളുടെ പേര്. നല്ല മനോഹരമായിട്ടാണ് ഡ്രൈവൊക്കെ ചെയ്യുന്നത്. വളരെ സന്തോഷമുണ്ട്. അരിഞ്ഞേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? ഇവിടുത്തെ ഒന്നും പറയാനില്ല, എന്തെങ്കിലും ഒന്ന് പറയാം. അതിന് അടുത്ത സ്ഥലത്തേക്കും കൂടെ പോകാം നമ്മൾ. മാട്ടുമല. ഓക്കെ, നമുക്ക് മാട്ടുമലയിലോട്ട്. വളരെ മനോഹരമായ സ്ഥലം തന്നെയാണ്. കാരണം ഒരു രക്ഷയില്ല, മറ്റേ താഴത്തേനേക്കാളും അതിലേറെ ഇരട്ടി കാറ്റും. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. എല്ലാവരും അതൊക്കെ പോവുള്ളൂ. എൻ്റെ കൊന്തയൊക്കെ പുറത്തേക്ക് തെറിച്ച് വരികയാണ്. വളരെ മനോഹരമായ സ്ഥലമാണ്. എല്ലാവരും വന്നിട്ടേ പോവുള്ളൂ. ഇതൊക്കെ മാറി പുറത്തേക്കാണ്. ഒരു രക്ഷയില്ല. നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞ മാട്ടുമല എന്ന സ്ഥലം ഭ്രമരം ഷൂട്ട് ചെയ്ത സ്ഥലമാണ്.
മോഹൻലാൽ അതുവഴിയാണ് ജീപ്പൊക്കെ ഓടിച്ചുകൊണ്ട് പോയത്. ഹൈ റിസ്ക്കുള്ള സ്ഥലം തന്നെയാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലോട്ടാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ കാണുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇപ്പോൾ നമ്മൾ കണ്ടത് സീതാർകുണ്ട് വ്യൂ പോയിൻ്റാണ്. അതിമനോഹരമായ സ്ഥലം തന്നെയാണ്. പക്ഷേ ഒരു പ്രശ്നം മാത്രമുണ്ട്. എപ്പോൾ വേണമെങ്കിലും അപകടം നടക്കുവാൻ സാധ്യതയുള്ള ഏരിയയാണത്. അപ്പോൾ സൂക്ഷിച്ചും കണ്ട് നടന്നില്ലെങ്കിൽ നമ്മുടെ ജീവൻ അവിടെ പൊലിയും. ഒത്തിരിയേറെ ആളുകൾ വരുന്നുണ്ട്. കൊറോണയുടെ ഇഷ്യൂ ഉണ്ട്. എല്ലാവരും മാസ്കൊക്കെ ഉപയോഗിച്ചാണ് പോകുന്നത്. മാസ്ക് ഉപയോഗിച്ച് പോകാൻ എല്ലാവരും ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ലത്. തിരിച്ച് ഞങ്ങൾ ഇറങ്ങി പോകുന്നത് കാരപ്പാറ തൂക്കുപാലത്തിൻ്റെ അങ്ങോട്ടാണ്. ആ പോകുന്ന വഴിക്ക് മൂന്നാറിനേക്കാളും വെല്ലുന്ന അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങളെ അതിശയിപ്പിച്ചു ആ തേയിലത്തോട്ടങ്ങളെ കണ്ടപ്പോൾ. ഇനിയുള്ള കാഴ്ചകൾ നിങ്ങൾ ഓരോരുത്തരും കാണുക. കാരപ്പാറ തൂക്കുപാലത്തോടുകൂടി ഇന്നത്തെ യാത്ര അവസാനിക്കുകയാണ്. നെല്ലിയാമ്പതിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. ഏകദേശം 5:30 മണിയോടുകൂടിയാണ് ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകുന്നത്. 10 മണിയോടുകൂടി വീടുകളിൽ ഞങ്ങൾ എത്തി. ഈ യാത്ര ഞങ്ങൾക്ക് നൽകുന്നത് ഒത്തിരിയേറെ കാഴ്ചകളും ഒത്തിരിയേറെ ഓർമ്മകളും ഒത്തിരിയേറെ സന്തോഷങ്ങളുമാണ്. ഇനിയുള്ള യാത്രയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.